മിസ് ചെയ്ത് അത് എഴുതാമെന്ന് പറഞ്ഞു. അതിനാ നാളെ നേരത്തെ ക്ലാസ് തുടങ്ങുന്നതെന്ന് പറഞ്ഞു 11 മണിക്ക്. ഹരേ കൃഷ്ണ. ഓം നമോ ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ശരിയാണ്. ഹരേ കൃഷ്ണ. പ്രീതി മാതാജി, ഈ അറ്റൻഡൻസ് ലിങ്ക് അല്ലല്ലോ കിടക്കുന്നേ. അയ്യോ, അറ്റൻഡൻസ് ലിങ്ക് അല്ലേ മാതാജി? അത് ടോട്ടൽ സ്ട്രെങ്ത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കിടക്കുന്നത്. ഒന്ന് ഞാൻ നോക്കട്ടെ. എല്ലാവർക്കും പ്രണാമം. അപ്പോ നമ്മൾ ഇന്നലെ ഏഴാമത്തെ ശ്ലോകം കണ്ടത്. 7 വരെ വൈദ്യ സാധന ഭക്തിയാണ് നമ്മൾ നോക്കിയത്. ഇനി രാഗാനുഗ സാധന ഭക്തിയിലേക്ക് നമ്മൾ വരികയാണ്. 8ാമത്തെ ഒന്ന് മുതൽ 7 വരെ വൈദ്യ സാധന ഭക്തിയാണ്. 8ാമത്തെ ശ്ലോകം രാഗാനുഗ സാധന ഭക്തി പറഞ്ഞു തരുന്നു. പിന്നെ 9 മുതൽ 11 വരെ ഉന്നതമായിട്ടുള്ള വിഷയമാണ് ഭാവഭക്തി, പ്രേമഭക്തിയെ കുറിച്ചാണ് അവിടെ പറയുക. അപ്പൊ ഇന്ന് നമ്മൾ 2 ശ്ലോകങ്ങൾ കവർ ചെയ്യുന്നുണ്ടാവും. 8ാമത്തെ ശ്ലോകത്തിലേക്ക് നമ്മൾ പോവാണ്. അപ്പൊ ഇന്നലെ നമ്മൾ പഠിച്ചു അല്ലെ, പ്രഭുപാദ് നമ്മള് ചെറിയ ചെറിയ കാര്യങ്ങളിലൊന്നും വ്യാകുലപ്പെടരുത് എന്ന് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഭഗവത് സേവനം ചെയ്യുക, അതാണ് നമ്മുടെ കർത്തവ്യം. അതിനായിട്ട് ഭഗവാൻ തന്നെ ശ്രീല പ്രഭുപാദിനെ ഇങ്ങോട്ട് അയച്ചതാണ് അല്ലെ. ദുഃഖിതരായിട്ട് ഉഴലുന്ന ജനങ്ങളെ ഉദ്ധരിച്ചിട്ട് ഗോലോകത്തിലേക്ക് തിരികെ കൊണ്ടുപോകുക എന്നുള്ളതാണ് ഉദ്ദേശം. പ്രഭുപാദിനെ ശാക്തീകരിച്ച് അതിനായിട്ട് ഭൂമിയിലേക്ക് അയച്ചു. പ്രഭുപാദിന്റെ ടീച്ചിങ്സ് ഫോളോ ചെയ്യുന്ന നമ്മളും തീർച്ചയായിട്ടും ശുദ്ധ വൈഷ്ണവര് തന്നെയാണ് അല്ലെ. ആധ്യാത്മിക ലോകം എന്നുള്ളത് വളരെ വലുതാണ്, നമുക്കറിയാം. ഈ നമ്മളിപ്പോൾ
ഇവിടെ വൈദി സാധന ഭക്തിയിലാണ് അല്ലേ? ആചാര്യന്മാരെ ഗുരു ശാസ്ത്രമൊക്കെ പറഞ്ഞു തരുന്നതനുസരിച്ച് നമ്മൾ അതൊക്കെ ഫോളോ ചെയ്യാണ് ചെയ്യുന്നത്. രാഗാനുഗയാവാനുള്ള ആ വഴിയിലാണ് നമ്മളിപ്പോൾ. ഇപ്പോൾ സ്കോപ്പ് ഉണ്ട് നമുക്ക്, പക്ഷെ യോഗ്യത നേടണം. നമ്മൾ ഭക്തി ആവണം നമ്മുടെ ജീവിത ഉദ്ദേശം. നമ്മൾ എത്ര ഉയരേണ്ടതുണ്ട് എന്നറിയണം. അതിനായിട്ട് നമ്മൾ തയ്യാറെടുക്കണം. ഇപ്പൊ എവറസ്റ്റ് കയറണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? അതിനായിട്ട് വലിയ തയ്യാറെടുപ്പുകളൊക്കെ വേണം അല്ലേ? എവറസ്റ്റ് കയറാൻ പോകുമ്പോൾ. ഇപ്പോൾ ഭക്തിയുടെ സ്റ്റേജസിലും അതുപോലെയാണ്. ഉയർന്നുയർന്നു പോകാൻ നമ്മൾ എന്തെല്ലാം ചെയ്യണം എന്നുള്ളത് പറഞ്ഞു തരാണ് ഇവിടെ. എത്ര താഴ്ന്ന തലത്തിലാണ് നമ്മൾ ഉള്ളത് എന്ന് നമുക്കറിയില്ല അല്ലേ? ഞാൻ എത്ര താഴ്ന്ന വ്യക്തിയാണ്. ഹരേ കൃഷ്ണ. ശബ്ദമില്ലല്ലോ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി മൂട്ടായോ? മാതാജി ഉണ്ടല്ലോ. ഉണ്ട്, മ്യൂട്ടല്ല. മൂട്ടല്ല. മാതാജി എന്താ മാതാജി കേക്കാത്തെ? നെറ്റ് പ്രശ്നമാണ്. അങ്ങനെയാണെ ആരും വീഡിയോ ഒന്നും തുറക്കണ്ട. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ല മാതാജി. മാതാജി എന്താ ശബ്ദം ഇല്ലാത്ത? ഒരു മെസ്സേജ് ഇട്. പോയി മാതാജി പോയി. നെറ്റ് പോയതാ കേട്ടാ. ഇനി കേൾക്കോളും. കേറി. ഹരേ കൃഷ്ണ. മാതാജി കേക്കാവോ? മാതാജി മൂട്ടാണേ. ആയി മാതാജി. ഇത്തിരി നേരം കേട്ടില്ല. അതെ, എനിക്ക് എല്ലാം പോയി ഇവിടെ. നെറ്റ് പോയതാ അല്ലേ? കഷ്ടം. ഹരേ കൃഷ്ണ. അപ്പോൾ ഇതിന്റെ എന്താണ് പരിഭാഷ? ഒരാൾ തന്റെ എല്ലാ സമയവും ദിവസത്തിൽ 24 മണിക്കൂറും ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിച്ചും സ്മരിച്ചും മംഗളരൂപം, കല്യാണ ഗുണങ്ങൾ, ശാശ്വത ലീലകൾ എന്നിവ കീർത്തനം ചെയ്തും സ്മരിച്ചും കഴിച്ചുകൂട്ടണം. ഭക്തിയില് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് വിഷമമുണ്ട് അല്ലേ? വൈദി സാധന ഭക്തി, അത് നമ്മൾ മനസ്സിലാക്കി. അതിന്റെ മുകളിലാണ്, എല്ലാവരും മ്യൂട്ട് ചെയ്യണം കേട്ടോ. അതിന്റെ മുകളിലാണ് രാഗാനുഗ സാധന ഭക്തി. ഭഗവാനോട് ആകൃഷ്ടനായിട്ട് നമ്മൾ ജപം, ധ്യാനം, പൂജ എന്നിവയൊക്കെ ചെയ്യുക. മനസ്സ്, എല്ലാം, ചിന്ത എല്ലാം ഭഗവാനില് ഊന്നണം. ശിഷ്യ പരമ്പരയിലെ ആചാര്യന്മാരുടെ പാത പിന്തുടരാൻ നമ്മൾ ശ്രമിക്കണം. അങ്ങനെ നമുക്ക് ഭക്തിയിൽ ഉന്നതി കൈവരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ 16 മാല അത് ശ്രദ്ധയോടെ ജപിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കാര്യമില്ല അല്ലേ? ഈ സിനിമ, TV അങ്ങനെയുള്ള ഭൗതികമായതൊക്കെ ഉപേക്ഷിക്കാൻ സാധിക്കണം. അപ്പോഴാണ് നമുക്ക് ഭക്തിയിൽ വരാൻ പറ്റുള്ളൂ. പിന്നെ തോന്നും രുചിയായിട്ട് ഹോട്ടൽ ഭക്ഷണം കഴിക്കുക എന്നൊക്കെ തോന്നും അല്ലേ? അങ്ങനെയല്ല, പ്രസാദമായിട്ട് വേണം നമ്മൾ കഴിക്കാൻ. അങ്ങനെയൊക്കെ രാഗാനുഗ ഭക്തിയില് എത്താൻ കുറച്ച് പ്രയാസമുണ്ട് അല്ലേ? വാചോ വേഗം, കുറെ വേഗങ്ങൾ നിയന്ത്രിക്കേണ്ടതിനെ പറ്റിയൊക്കെ 1-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടതാണ്. അങ്ങനെ നാവിനെയും മനസ്സിനെയും കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കണം. ഈ രീതിയിൽ ഗോലോക വൃന്ദാവന ധാമം എന്നറിയപ്പെടുന്ന വ്രജത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം കൃഷ്ണനെ ഭജിക്കണം അല്ലേ? ഭക്തന്മാര് നമ്മുടെ ആചാര്യന്മാരായിട്ടുള്ളവര് പറഞ്ഞു തരുന്ന പോലെ അവരുടെ നിർദ്ദേശമൊക്കെ അനുസരിക്കാൻ നമ്മൾ തയ്യാറാവുക. എന്നിട്ട് ഗോലോക വൃന്ദാവന ധാമം എന്നറിയപ്പെടുന്ന വ്രജ ഉണ്ട് അല്ലേ? ഭൗമ വൃന്ദാവനം എന്നാ പറയാ. ഗോലോക വൃന്ദാവനം ആധ്യാത്മിക ലോകത്തിലുള്ളത്. ഇവിടെ ഭൗമ വൃന്ദാവനം ഉണ്ട് അല്ലേ? UP-യില്. അവിടെ ആ വ്രജത്തിൽ താമസിച്ചിട്ട് ഭക്തന്മാരുടെ ആചാര്യന്മാരുടെ ഉപദേശാനുസരണം കൃഷ്ണഭക്തി നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. കൃഷ്ണനെ പ്രേമഭക്തിയോടെ സേവിക്കുന്നതിൽ നിരതന്മാരായ ഭഗവത് ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരേണ്ടതാണ്. നമ്മളുടെ ഗോസ്വാമിമാരുണ്ട് അല്ലേ? നമ്മുടെ ആചാര്യന്മാരൊക്കെ നമുക്ക് വഴി കാണിച്ചു തന്നിട്ടുണ്ട്. എങ്ങനെ ഭക്തി ചെയ്തിട്ട് പുരോഗതി നേടാം, ഭഗവത് പ്രാപ്തി നേടാമെന്ന്. അതൊക്കെ അവരുടെ കാലടിപ്പാടുകളൊക്കെ നമ്മൾ പിന്തുടരാം. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത. ഉപദേശങ്ങളുടെ സാരം എന്താണ് മനസ്സിലായി അല്ലേ? എപ്പോഴും 24 മണിക്കൂറും ഭഗവത് സ്മരണയിലും അല്ലേ, ചിന്തയിൽ കഴിഞ്ഞുകൂടുക. പിന്നെയോ ഭഗവാനെ സേവിക്കാനായിട്ട് വ്രജത്തിൽ താമസിക്കാം.
ആചാര്യന്മാരുടെ കാലടിപ്പാതകളെ പാടുകളെ പിന്തുടരാ. അങ്ങനെ അവരുടെ ഉപദേശാനുസരണം നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് വേണം ഭക്തിയിൽ ഉയർന്നു പോകാൻ. വാഴത്തോപ്പിൽ മതയാന കയറിയ പോലെയാണ് മനസ്സുണ്ടാവുക. അല്ലേ? മാതാജി നമ്മള് ഹരേ കൃഷ്ണ മാതാജി. മാതാജി നമ്മളെ ശ്ലോകം വായിച്ചില്ല. അതെയോ? ശ്ലോകം ഞാൻ വായിച്ചു, പക്ഷെ നിങ്ങൾ കേട്ടില്ല. മാതാജി കേട്ടില്ല. നെറ്റ് പോയി. അതാ മാതാജി. ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. കേട്ടില്ല ആരും. തന്നാമരൂപചരിതാദി സുകീർത്തനാനുസ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ടൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയത അഖിലമിത്യുപദേശസാരം. അത് വായിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റിയില്ല അല്ലേ? അതെ മാതാജി, അന്നേരം നെറ്റ് പോയായിരുന്നു. അതെ, കേട്ടില്ല, മാതാജിയുടെ നെറ്റ് പോയത്. അതെ. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരം. അപ്പോട്ടെ വൃന്ദാവന വാസികളെ പോലെ നമ്മള് ഭക്തി ചെയ്യണം. അപ്പോ മനസ്സിനെ നിയന്ത്രിക്കണം. എന്തിനും അതാ ഏറ്റവും ആദ്യം വേണ്ടത് അല്ലേ? പറഞ്ഞു ചഞ്ചലം ഹി മനകൃഷ്ണ എന്ന് അർജുനൻ പറഞ്ഞപ്പോഴ് ഭഗവാൻ പറഞ്ഞു, അതെ അതെ, മനസ്സിനെ നിയന്ത്രിക്കാനൊക്കെ വലിയ വിഷമമുള്ള കാര്യമാണ്. പക്ഷെ അഭ്യാസേനതു കൗന്ദേയ വൈരാഗ്യേണ ദുഷ്കൃത എന്ന് പറയുന്നുണ്ട് അല്ലെ? അഭ്യാസം കൊണ്ടും വൈരാഗ്യം കൊണ്ടും അതിനെ പിടിച്ചു നിർത്താൻ പറ്റും മനസ്സിനെ. അപ്പോ മനസ്സ് ഒരാൾക്ക് സുഹൃത്തായും ശത്രുവായും വർത്തിക്കും. സുഹൃത്തായി വർത്തിക്കാൻ മനസ്സിനെ കൃഷ്ണാവബോധത്തിൽ പരിശീലനം നൽകണം. അപ്പൊ സുഹൃത്താക്കാൻ എന്തേ വേണ്ടൂ? ഭഗവത് സ്മരണ ഉണ്ടാവുക അല്ലെ? ഭഗവത് നാമജപം ചെയ്യുക. അങ്ങനെ ഭഗവാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ സാധിക്കുമ്പോൾ ആ മനസ്സ് നമ്മുടെ കൺട്രോളിൽ വരും അല്ലെ? ഇപ്പൊ നമ്മൾ എന്താണോ അവസാനം നമ്മൾ ഏത് ഭാവത്തിലാണോ ശരീരം വിടുന്നത്, അതേ ഭാവത്തിലാണ് പിന്നെ ഉള്ള ഒരു ജന്മം കിട്ടുന്നത് അല്ലെ? ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദികൗന്ദേയ സദാ തദ്ഭാവഭാവിത. ശരീരം ഉപേക്ഷിക്കുമ്പോൾ ഒരാൾ ഏത് ഭാവത്തെ ഓർമ്മിക്കുമോ അതിനെ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. അതുപോലെ 8:5 പറയുന്നുണ്ട് അല്ലെ? ഇതിന്റെ മുമ്പത്തെ ശ്ലോകത്തിലും പറയുന്നുണ്ട്, അന്ധകാലേ ജമാമേവ സ്മരൻ മുക്ത്വാ കളേബരം യപ്രയാതി സമദ്ഭാവം യാതിനാത്യത്ര സംശയം എന്ന് പറയുന്നുണ്ട്. അപ്പോ ഭഗവാൻ പറയുന്നത് എപ്പോഴും നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് അന്ത്യകാലത്തില് നമുക്ക് ഭഗവത് സ്മരണ ഉണ്ടാവുള്ളൂ അല്ലെ? അന്ത്യകാലത്ത് മാത്രമായിട്ട് ഒരു സ്മരണ നമുക്ക് ഉണ്ടാവില്ല. അപ്പൊ മനസ്സ് എങ്ങനെയാണ് നമ്മളെ മിത്രമാക്കാൻ പറ്റുക? ഭൗതിക ആഗ്രഹങ്ങളൊക്കെ ത്യജിക്കണം, എന്നിട്ടോ നിയമങ്ങൾ അനുസരിക്കണം അല്ലെ? നമ്മുടെ ആചാര്യന്മാര് പറഞ്ഞു തരുന്നുണ്ട്, കൃഷ്ണനാമ ജപം, കൃഷ്ണസ്മരണം അല്ലെ? ഇതൊക്കെ ഫോളോ ചെയ്യുക. അങ്ങനെ വരുമ്പോ മനസ്സ് നമ്മുടെ മിത്രമാവും. ഭക്തിയിലേക്ക് ആഴത്തില് ഇറങ്ങിച്ചെല്ലാനും നമുക്ക് സാധിക്കും. അപ്പൊ നാമജപം ഒരു ഭക്തൻ ഒരു റൗണ്ട് 108 തവണയുള്ള ഒരു റൗണ്ട് ചൊല്ലാന് 45 മിനിറ്റ് എടുത്തു അത്രേ. അപ്പൊ എന്താ 45 മിനിറ്റ് ഒരു റൗണ്ട് ചൊല്ലാന്? അപ്പൊ അദ്ദേഹം ഓരോ ഹരേ കൃഷ്ണ ചൊല്ലുമ്പോഴും ഭഗവാനെ സ്മരിക്കാൻ സാധിച്ചില്ലെങ്കിൽ അദ്ദേഹം അത് വീണ്ടും ചൊല്ലും. അങ്ങനെയാണ് അദ്ദേഹം 108 തവണ എത്തിക്കുന്നത്. അതിന് 45 മിനിറ്റ് വേണ്ടി വരും എന്നാ പറയണേ. നമ്മളൊക്കെ 5 മിനിറ്റ് കൊണ്ട് തീർക്കാൻ ശ്രമിക്കും അല്ലെ? തത്ത പറയും പോലെ. അങ്ങനെ ആവരുത്. തത്തക്ക് സ്മരണയൊന്നുമില്ല അല്ലെ? വെറുതെ ഇങ്ങനെ വായോണ്ട് പറഞ്ഞു പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ആവരുത് നമ്മുടെ ജപം. മരണസമയത്ത് എന്താണ് ചിന്തിക്കുന്നത് അതിനനുസരിച്ചുള്ള ഒരു ജന്മം പിന്നീട് എടുക്കേണ്ടതായി വരുന്നു. മരണസമയത്ത് കൃഷ്ണനെ ഓർക്കാൻ കഴിഞ്ഞാൽ ഗോലോക വൃന്ദാവനം എന്ന ദിവ്യലോകത്തിലേക്ക് പോകാം. മറ്റൊന്നിനെയും സ്മരിക്കാതിരിക്കാൻ മനസ്സിന് പരിശീലനം നൽകണം. കൃഷ്ണനാമം ജപിക്കുവാനും പ്രസാദം അനുഭവിക്കാനുമായി നാവിനെ പരിശീലിപ്പിക്കണം. അപ്പൊ എങ്ങനെ നമുക്ക് ഗോലോക വൃന്ദാവനത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ? അന്ത്യകാലത്തില് ശരീരം ത്യജിക്കുന്ന വേളയില് ഭഗവത് സ്മരണ ഉണ്ടെങ്കിൽ മാത്രം. പ്രസാദമായിട്ട് നാമം ജപിക്കുക, പ്രസാദം ഭക്ഷിക്കുക, അതിനുമായി നാവിനെ പരിശീലിപ്പിക്കുക. കൃഷ്ണന്റെ നാമം ജപിച്ചും സ്മരിച്ചും രൂപഗുണലീലാദികൾ സ്മരിച്ചും കീർത്തിച്ചുമാണ് മനോനിയന്ത്രണം കൈവരുത്തേണ്ടത്. എങ്ങനെ മനോനിയന്ത്രണം കൈവരിക്കാം? നാമം ജപിക്കുക, കൃഷ്ണസ്മരണ ഉണ്ടാവുക, ഭഗവാന്റെ രൂപം, ഗുണങ്ങള്, ലീലകള് ഇതൊക്കെ പറയുക, കീർത്തിക്കുക.
അല്ലെ, അങ്ങനെ സ്മരിക്കുക, അങ്ങനെ മനോനിയന്ത്രണം കൈവരിക്കാം. നവശിഷ്യന്റെ ഘട്ടത്തിലുള്ളവർ കൃഷ്ണ കഥാശ്രവണത്തിൽ നിരന്തരം ഏർപ്പെടണം. ആദ്യമായിട്ട് അല്ലെ ഭഗവാനെ കുറിച്ച് ഇങ്ങനെ അറിയാൻ തുടങ്ങുമ്പോ കഥകളിലൂടെയാ അങ്ങനെ ഭഗവാനോട് താല്പര്യം ഉണ്ടാവണത്, അല്ലെ, ആനന്ദം ഉണ്ടാവണത്. സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി എന്നീ 5 സംഗതികൾ കൃഷ്ണസ്മരണത്തിലുണ്ട്. സ്മരണം എന്ന് പറയണതില് ഭഗവാനുമായിട്ട് ലയിക്കുക, അല്ലെ, ധ്യാനിച്ചിട്ട് ഭഗവാനെ ഇങ്ങനെ അന്തരംഗത്തിൽ കാണുക, നിരന്തരമായിട്ട് ചിന്തിക്കാൻ സാധിക്കുക. അങ്ങനെ സമാധി എന്നുള്ള ആ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുകയാണ് ചെയ്യണത്. സമാധിയിലെത്തിയ ജീവാത്മാവിന് തന്റെ യഥാർത്ഥ അവസ്ഥ അറിയാനാവും. അങ്ങനെ ഒരാൾക്ക് കൃഷ്ണനുമായുള്ള ശാശ്വത ബന്ധത്തെ മനസ്സിലാക്കാൻ പറ്റും. അല്ലെ, യഥാർത്ഥ അവസ്ഥ എന്താണ് ഒരു ജീവാത്മാവിൻ്റെന്ന് ആ സമാധി അവസ്ഥയിൽ എത്തുമ്പോൾ ബോധം ഉണ്ടാവും, ബോധ്യം വരും. അങ്ങനെയാണ് കൃഷ്ണനുമായിട്ടുള്ള ആ ശാശ്വത ബന്ധം നമുക്ക് ഓർമ്മ വരുന്നത്. ഇപ്പൊ നമ്മൾ അത് മറന്നിരിക്കുകയാണ്. അപ്പൊ അത് നമ്മൾക്ക് റീഎസ്റ്റാബ്ലിഷ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ വൈദി സാധന ഭക്തി പ്രാക്ടീസ് ചെയ്യണം. എന്നിട്ട് അങ്ങനെ രാഗാനുഗരാവണം. നമ്മള് നവാഗതന്മാർ നിയതമായ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടണം. അങ്ങനെ നാമരൂപ ഗുണങ്ങളോട് അഭിരുചി ഉണ്ടാവുന്നു. ഇങ്ങനെ ആസക്തി ഉണ്ടായാൽ യമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അവന് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ സ്വച്ഛന്തം സേവിക്കാം. ഇപ്പോ പുതിയതായിട്ട് വരുന്നവര് നിയതമായിട്ട് അല്ലെ പറഞ്ഞു തരുന്ന വൈദി സാധന ഭക്തി വഴി പോണം. ആചാര്യന്മാരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജപം, പൂജ ഒക്കെ ചെയ്തിട്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക. അങ്ങനെ നാമരൂപ ഗുണങ്ങളോട് അഭിരുചി വരണം. ഇങ്ങനെ ആസക്തി ഉണ്ടായാല് യമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ ഇനി കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ സ്വച്ഛന്തം സേവിക്കാം. അപ്പൊ ഭഗവാനില് കൃഷ്ണഭക്തി ഉടലെടുത്താല്, ഭഗവാനില് കൃഷ്ണ പ്രേമം ഉണ്ടായാല് പിന്നെ നമുക്ക് യമനിയമങ്ങളെ ഒന്നും വലിയ കാര്യമായിട്ട് അനുസരിക്കേണ്ട വരില്ല. അല്ലാതെ തന്നെ സ്വച്ഛന്തമായിട്ട് സ്വമേധയാ നമുക്ക് ഭഗവാനോട് ആഗ്രഹം ഉണ്ടാവും, ഭഗവത് സേവനത്തിന് താല്പര്യം ഉണ്ടാവും. ഇതിനെയാണ് രാഗാനുഗ ഭക്തി എന്ന് പറയാ. രാഗഭക്തിയിലെത്തിയ ഒരാൾക്ക് വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ശാശ്വത സഹചാരികളിൽ ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടരാം. അപ്പോൾ അത് രാഗാനുഗ ഭക്തിയാവും. രാഗഭക്തിയിലെത്തുക സ്വയമേവ ആരുടെയും നിർബന്ധം ഇല്ലാതെ ഭഗവാനെ സേവിക്കാനുള്ള ആ ആഗ്രഹം ഉണ്ടാവുക, കൃഷ്ണ പ്രേമം ഉദിക്കുക. അപ്പൊ നമ്മുടെ മനസ്സിലൊക്കെ ഉള്ളിലൊക്കെ എല്ലാവരുടെ ഉള്ളിൽ കൃഷ്ണ പ്രേമം ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അതിനെ ഒന്ന് പ്രബലമാക്കുക മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. അങ്ങനെ രാഗഭക്തിയിൽ എത്തിക്കഴിഞ്ഞാല് ഭഗവാന്റെ ആ എന്താ പറയാ ശുദ്ധഭക്തരായിട്ടുള്ള ആചാര്യന്മാരുടെ കാലടിപ്പാടുകളെ പിന്തുടരാം. അങ്ങനെ നമ്മൾ അവരെ ഫോളോ ചെയ്യണ അങ്ങനെയുള്ള ഭക്തനെയാണ് രാഗാനുഗ ഭക്തൻ എന്ന് പറയാം. അതാണ് രാഗാനുഗ ഭക്തി. കൃഷ്ണന്റെ കണ്ഠത്തിലെ പൂക്കളെ പോലെയും പശുക്കളെ പോലെയും ഓടക്കുഴൽ പോലെയും ആകാൻ ആഗ്രഹിക്കുന്നവർ ശാന്തരസത്തിലാണ് അവലംബിക്കുന്നത്. 5 രസങ്ങളുണ്ട് നമുക്കറിയാം അല്ലെ? ശാന്തരസം, സഖ്യരസം, വാത്സല്യരസം, മാധുര്യരസം, പിന്നെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, 5 രസങ്ങൾ ആരാ പറയാ? ശാന്തം, സഖ്യം, പ്രേമരസമാണ്. അല്ലോ, ശാന്തം, ദാസ്യം, അതന്നെ ദാസ്യരസം, ദാസ്യം, വാത്സല്യം, വാത്സല്യരസം, മാധുര്യരസം. അതെ, അപ്പൊ അതൊക്കെയാണ് ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. അങ്ങനെ 5 രസങ്ങള്. അപ്പൊ ശാന്തരസത്തിലുള്ളത് ഏതൊക്കെയാ? ഉദാഹരണം ചോദിക്കുകയാണെങ്കില് ഇപ്പൊ ഭഗവാന്റെ കഴുത്തിലുള്ള പൂക്കള് ശാന്തരസത്തില്, പശുക്കള് അല്ലെ, സുരഭി പശു, അതെ, സുരഭി പശുക്കള്, പിന്നെ ഓടക്കുഴല്, അതൊക്കെ പോലെ ആകാൻ ആഗ്രഹിക്കണ ഒരു ശാന്തരസത്തില് ആണ് അവലംബിക്കുക ഭക്തി. അവരങ്ങനെയാണ് ഭഗവാനെ സങ്കല്പിക്കുക. ചിത്രകന്റെയോ പത്രകന്റെയോ രക്തകന്റെയോ ആകാൻ ആഗ്രഹിക്കുന്നവർ ദാസ്യരസ ലക്ഷണമാണ് അവലംബിക്കേണ്ടത്. അപ്പൊ ഇവിടെ ദാസ്യരസം ആരാണെന്ന് ചോദിച്ചാല് ഹനുമാൻ ഒക്കെയാണ് ദാസ്യരസം നമുക്ക് ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ പറ്റുക. പക്ഷേ ഗോലോക വൃന്ദാവനത്തില് ചിത്രകൻ, പത്രകൻ, രക്തകൻ എന്നൊക്കെയുള്ളവരാണ്
ദാസരായിട്ടുള്ളത് ഭഗവാന്റെ. ഇപ്പൊ ദാസ്യ രസം അവരാണ് അവലംബിച്ചിട്ടുള്ളത്. അതുപോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ബലദേവനെയോ സുദാമനെയോ പോലെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവർ സാഖ്യരസത്തില് ആണ് വേണ്ടത്. അപ്പോ ബലദേവ്, സുദാമ, ശ്രീദാമ, മധുമംഗൾ അങ്ങനെയൊക്കെ ഭഗവാന്റെ കൂടെ ഒരുമിച്ച് നിൽക്കുന്ന ആ ഗോപക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. സഖാക്കളാണ് അവരല്ലേ, കൂട്ടുകാര്. അപ്പൊ അവര് സഖ്യരസത്തിലാണ്. നന്ദമഹാരാജാവിനെയോ യശോദയോ പോലെ ആഗ്രഹിക്കുന്നവർ വാത്സല്യ രസത്തിലുമാണ് അവലംബിക്കേണ്ടത്. അപ്പൊ വാത്സല്യ രസം എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദാഹരണം നന്ദമഹാരാജാവ്, യശോദ ഒക്കെ കൃഷ്ണനെ പരിപാലിച്ചിരുന്നത് എങ്ങനെയാണ് അല്ലെ, വാത്സല്യത്തോടെ. അതാണ് അവലംബിക്കേണ്ടത്. പിന്നെയോ മാധുര്യം നോക്കുകയാണെങ്കിലോ ശ്രീമതി രാധാറാണി, ലളിത, രൂപ, രതി എന്നിങ്ങനെ സ്ത്രീ സുഹൃത്തുക്കളെ പോലെ ആഗ്രഹിക്കുന്നവർ മാധുര്യ രസത്തിലുമാണ് അവലംബിക്കേണ്ടത്. ഇപ്പൊ 5 രസങ്ങളുടെയും ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ ഇവിടെ പറഞ്ഞതാണ്, 5 പറഞ്ഞു. വ്രജവാസം, വ്രജത്തിൽ വസിക്കണം അല്ലെ, മാനസികമായിട്ടെങ്കിലും നമ്മള് വ്രജത്തിൽ വസിക്കണം എന്നാ പറയാ. ഗോവർദ്ധന പർവ്വതം ശ്രേഷ്ഠമാണ് അല്ലെ, 12 വനങ്ങള്, ഉപവനങ്ങള്, യമുന, ഇതൊക്കെ പവിത്രമായത് അല്ലെ. ഇപ്പൊ വാസ്തവത്തിൽ നമ്മുടെ ഹൃദയത്തിൽ തന്നെയാണ് വ്രജവാസം നടക്കേണ്ടത് എന്നാ പറയാ. ഹൃദയത്തില് രാധാകൃഷ്ണന്മാരോടുള്ള അഹൈതുകി ഭക്തി ഉണ്ടാവണം. അങ്ങനെ നമ്മൾക്ക് അവിടെ പോയില്ലെങ്കിലും നമ്മളുടെ വീട്, ഒരു ഭക്തൻ സ്വന്തം ഇരിക്കുന്ന സ്ഥലം വൃന്ദാവനമാണ് എന്നാ പറയാ. അപ്പോ മനസ്സിനെ കൺട്രോൾ ചെയ്യണം എന്ന് നമ്മൾ പഠിച്ചു. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറുണ്ട്, നമുക്കറിയാം, സിംഹ ഗുരുവാണ് അദ്ദേഹം. ശ്രീല പ്രഭുപാദിന്റെ ഗുരുവാണ്. അദ്ദേഹം പറയാണ് മനസ്സിന് നല്ല അടി കൊടുക്കണം അത്രേ. അത്ര വികൃതിയാണെന്നാ പറയാ മനസ്സിന്. അങ്ങനെ അടിച്ചിട്ട് മനസ്സിനെ കൺട്രോളിൽ ഇരുത്തണം എന്നാ പറയാ. ഇപ്പൊ വൈദ്യസാധനാ ഭക്തി നമ്മൾ മനസ്സിലാക്കി അല്ലെ, അതിനുള്ള ട്രെയിനിങ് ഒക്കെ നമ്മൾക്ക് എടുക്കണം. അത് കഴിഞ്ഞിട്ട് രാഗഭക്തിയിൽ എത്തിയിട്ട് ആ വ്രജവാസികളായിട്ടുള്ള ഭക്തന്മാരുടെ പാത പിന്തുടരുക, അവരുടെ കാലടിപ്പാടുകൾ പിന്തുടരുന്ന നമ്മൾക്ക് രാഗ അനുഗ ഭക്തിയിലേക്ക് എത്താൻ സാധിക്കും എന്നാണ് ഇവിടെ പറഞ്ഞത്. എത്രയോ അസുരന്മാര് വൃന്ദാവനത്തിൽ വന്നു അല്ലെ, വാനരന്മാര്, അതുപോലെയൊക്കെ ആയാല് കാര്യമില്ല അല്ലെ. പ്രഭുപാദ് പോലും എന്താ പ്രാർത്ഥിക്കാറ് എന്നറിയോ? ഇത്ര ഉന്നത ഭക്തനായിട്ടുള്ള അദ്ദേഹം പോലും പ്രാർത്ഥിക്കും, എന്നെ മായ ബാധിക്കല്ലേ എന്നാണ് പ്രാർത്ഥിക്കുക. അപ്പോ ഒരു രാഗാനുഗ ഭക്തി ആ സ്റ്റേജില്, ആ ലെവലിൽ എത്തിയാൽ പോലും നമ്മള് വളരെയധികം ജാഗ്രതയോടെ ഇരിക്കണം. എപ്പോഴാണ് പതനം സംഭവിക്കാന്നറിയില്ല. അതുകൊണ്ട് കുറച്ച് ഭക്തിയിൽ ഉയർന്നാലും നമ്മൾ വളരെ ശ്രദ്ധയോടെ ദിനചര്യകളൊക്കെ തുടർന്ന് പോരുക തന്നെ വേണം. ഒരു അനുരാഗി ഭക്തന്റെ അനുഗമൻ ചെയ്തിട്ട് കൃഷ്ണഭക്തനുള്ള ചെയ്തിട്ട് കൃഷ്ണഭക്തൻ ആവുക. അങ്ങനെ ഗോലോക വൃന്ദാവനത്തിലേക്കുള്ള പ്രവേശന ടിക്കറ്റ് നമുക്ക് ലഭിക്കും. ആരാ തരിക? ഒരു ശുദ്ധ ഭക്തനാണ് അത് തരിക. അത് ലഭിക്കാൻ എളുപ്പമല്ല. ഗുരു ദീക്ഷ വേണം, ഗുരു കൃപ വേണം, അപ്പോഴാണ് നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ 1ാമത്തെ സ്റ്റേജിൽ നിന്ന് 8ാമത്തെ സ്റ്റേജിലേക്ക് പെട്ടെന്ന് എത്തില്ല അല്ലെ, പതുക്കെ പതുക്കെ എത്തുള്ളൂ. ഭൗതിക ഇച്ഛകളൊക്കെ ത്യജിക്കണം, ഭക്തി നിയമങ്ങൾ പാലിക്കണം, ഗുരു ശാസ്ത്രം ഇതൊക്കെ നമ്മൾ അനുസരിക്കണം. വൈഷ്ണവനെ ഒക്കെ അനുഗമിച്ച് ക്രമേണ നമുക്ക് ആ ഭക്തിയിൽ രുചി വർദ്ധിക്കും. നമ്മൾ ദിനചര്യകളൊക്കെ തദനുസൃതമായിട്ട് ചിട്ടപ്പെടുത്തും. അങ്ങനെ വേണം നമുക്ക് ഉയരാൻ. ഇപ്പോ രുചി സ്റ്റേജിൽ എത്തിയാല് രാഗാനുഗ ഭക്തിയിൽ എത്തും എന്നാ പറയണത്. വൈദി സാധനാ ഭക്തി, ഭഗവാന്റെ നിത്യപാർഷദര് ഉണ്ട് അല്ലെ, സ്വരൂപസിദ്ധര്, അവര് സ്വതവേ കൃഷ്ണപ്രേമമുള്ളവരാണ് അവര്. അപ്പൊ നമ്മൾ വൈദി സാധനാ ഭക്തി ചെയ്തിട്ടാണ് നമ്മള് രാഗാനുഗ ഭക്തരായി മാറണത്. രാഗാത്മിക ഭക്തര് എന്ന് പറഞ്ഞാല് ഈ സ്വതസിദ്ധമായിട്ട് അവർക്ക് ഭക്തി ഉണ്ടാവും. അവർക്ക് ഇങ്ങനെയുള്ള വിധിപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യൊന്നും വേണ്ട, അല്ലാതെ തന്നെ അവർക്ക് ഭക്തി ഉണ്ടാവും. ഇപ്പൊ രാഗാനുഗ ഭക്തി, വ്രജവാസികളുടെ ഭക്തിയൊക്കെ, വ്രജവാസികളൊക്കെ രാഗാത്മികരാണ്. അവരുടെ പാത പിന്തുടരുന്ന നമ്മളാണ് രാഗാനുഗ ഭക്തരാവുക.
പുറമെ നമ്മൾ കാണുമ്പോൾ ഒരു ഭക്തൻ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കണു അല്ലേ, പൂജ, ആരതി, ശ്രവണം, കീർത്തനം ഒക്കെ ചെയ്യാം. അന്തരംഗത്തില് സ്വയം സിദ്ധരൂപത്തില് കൃഷ്ണസേവ ചെയ്യാം. അങ്ങനെ വ്രജവാസികളെ പോലെ ആവാൻ നമ്മൾ ശ്രമിക്കുകയാണ് ചെയ്യണത്. സ്മരണദശ എന്നൊക്കെ ഉണ്ട്, കുറെ സ്റ്റേജസ് ഉണ്ട് ഇതിന്. അനുസ്മൃതി, സ്മരണദശ അല്ലെങ്കിൽ സമാധി പൂർണ്ണമായ വളർച്ചയിലെത്തിയാല് ജീവാത്മാവിന് തന്റെ യഥാർത്ഥ അവസ്ഥ അറിയാറാവും. അപ്പോഴാണ് കൃഷ്ണനുമായിട്ട് ശാശ്വത ബന്ധത്തെ സ്ഫുടമായിട്ടും പൂർണ്ണമായും മനസ്സിലാവുക. ജീവിതത്തിന്റെ പൂർണ്ണതയിലെത്തിയ സമ്പത്തി ദശ എന്നാണ് അതിനെ പറയാ. ഇപ്പൊ നമ്മൾ സമാധി അവസ്ഥയിൽ എത്തുമ്പോ ഭഗവാനെ കുറിച്ച്, ഭഗവാനുമായിട്ടുള്ള നമ്മുടെ ശാശ്വത ബന്ധത്തെ കുറിച്ച് ക്ലിയർ ആവും, നമുക്ക് ബോധ്യാവും. അങ്ങനെ ആ ജീവിതത്തിന്റെ പൂർണ്ണതയിലെത്തുക, ആ ഒരു സ്റ്റേജിനെയാണ് സമ്പത്തി ദശ എന്ന് പറയാം. ഈ വ്രജവാസികൾക്കൊക്കെ എങ്ങനെയാ അറിയോ, ശാസ്ത്രീയതയോ ഒന്നിന്റെയും അടിസ്ഥാനത്തിലല്ലാതെ സ്വയം സ്ഫുരിതമായിട്ടുള്ള കൃഷ്ണഭക്തിയാണ് അവർക്ക്. നിത്യകൃഷ്ണ സേവയിൽ അവർക്ക് ആഗ്രഹമാണ്. എപ്പോഴും അവര് കൃഷ്ണസേവ ചെയ്യാണ്. രാധാകൃഷ്ണന്റെ നിത്യസേവ ചെയ്യുന്നവര് വൃന്ദാവനത്തിൽ വസിച്ചില്ല എന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു ഭഗവാനെ രാധാകൃഷ്ണ സേവ ചെയ്യുന്ന ഒരു ഭക്തൻ അവര് വ്രജവാസി തന്നെയാണ് എന്നാ പറയാ. എന്നാ മറ്റു ചിലരുണ്ട് അല്ലെ, വൃന്ദാവനത്തിൽ വസിച്ചാലും വ്രജവാസി ആവില്ല. നരോത്തം ദാസ് പ്രഭു പറഞ്ഞു, വൃന്ദാവൻ അത് ഹൃദയത്തിലാണ് ഉണ്ടാവേണ്ടത് എന്ന്, ആ ഭാവനയാണ് നമുക്ക് ഉണ്ടാവേണ്ടത് എന്ന് പറയാണ്. ഒരിക്കല് അത്രയും അനന്യഭക്തി അത്രയും നമ്മൾ ഫോക്കസ്ഡ് ആയിട്ട് വേണം. ഇപ്പൊ ഗൗർ ഗോവിന്ദസ്വാമി മഹാരാജ് ഉണ്ടായിരുന്നു. അദ്ദേഹം ധ്യാനത്തിലിരിക്കുമ്പോള് വ്രജത്തിലെ ഒരു കുടിലിൽ ഇരുന്നിട്ടാണ് ധ്യാനിക്കണത്. ഒരു മണ്ണിന്റെ നില ഒക്കെയാണ്. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ ഇരുന്ന് ധ്യാനിക്കുമ്പോഴ് ശരീരത്തിലൂടെ ഒരു പാമ്പ് ഇഴഞ്ഞു പോയിന്ന് അദ്ദേഹം അതുപോലും അറിഞ്ഞില്ല. പുറമെ ചൂടാണോ തണുപ്പാണോ ഒന്നും അറിയില്ല. ഉള്ളിൽ ഇങ്ങനെ ഭഗവാനെ ഇങ്ങനെ ദർശിച്ചുകൊണ്ട്. സ്വതവേ കൃഷ്ണപ്രേമമുള്ളതാണ് രാഗാത്മിക ഭക്തി. ഭഗവാന്റെ നിത്യപാർഷദരൊക്കെ രാഗാത്മികരാണ്. സ്വയം സ്ഫുരിതമായിട്ടുള്ള കൃഷ്ണഭക്തി അതാണ്. ശ്രീല പ്രഭുപാദ് നമ്മള് പ്രണാമം അർപ്പിക്കുമ്പോ കൃഷ്ണ പ്രേഷ്ഠായ എന്ന് പറയും അല്ലെ, കൃഷ്ണന് പ്രിയപ്പെട്ടവനാണ്. ലോകമെമ്പാടും കൃഷ്ണഭക്തിയുടെ വിത്ത് പാകി അല്ലെ, ജഗത് ഗുരുവാണ്. ഓസ്ട്രേലിയ, ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങളിൽ പോലും ഭക്തരെ ഉണ്ടാക്കാൻ പറ്റി. 14 തവണ ലോക പര്യടനം നടത്തി ചെറിയ ഗ്രാമങ്ങളിൽ പോലും ഇസ്കോണില് പ്രചരിപ്പിച്ചു കൃഷ്ണഭക്തി. ഇസ്കോണിൽ വന്നിട്ട് പ്രഭുപാദിന്റെ പുസ്തകങ്ങൾ നമ്മൾ പഠിക്കണം. ഉയർന്ന ജ്ഞാനാണ് അത് നമുക്ക് തരുന്നത്. ഇപ്പൊ പ്രഭുപാദ് നമുക്ക് നൽകുന്ന ആ സമ്മാനാണ് പുസ്തകങ്ങള്. അതൊക്കെ നമ്മൾ പഠിക്കാൻ ശ്രമിക്കണം. വൈഷ്ണവരെ ബഹുമാനിക്കണം. ഗുരുവിലെ ശരണാഗതി ചെയ്യണം. ആരുടെ നിർദ്ദേശങ്ങൾ നാം അനുകരിക്കണത് അല്ലെ, ആചാര്യന്റെ ആ നിർദ്ദേശങ്ങൾ അനുകരിക്കുക. അതാണ് രാഗാനുഗ എന്ന് പറയുന്നത്. ശ്രവണം മുതൽ സ്മരണം, കൃഷ്ണനാമം, കൃഷ്ണകഥ വരണദശയാണ്. അത് ജൽപ്പന അല്ല, കൃഷ്ണനെ കുറിച്ച് മാത്രം സംസാരിക്കുക. അനുസ്മൃതി എന്ന് പറയും. പിന്നെ സ്ഥിരമായിട്ടുള്ള കൃഷ്ണ സ്മരണ. പിന്നെ സമാധി എന്ന് പറയാ. സ്മരണം അങ്ങനെ തുടർന്ന് ഇങ്ങനെ പോവുക. ആത്മീയ സ്ഥല ശ്രേണി ഉണ്ട്. അത് ഇനി നമുക്ക് നോക്കാൻ പോണത് വൈകുണ്ഠാണ് നമ്മൾ നല്ലത് എന്ന് പറഞ്ഞു. പക്ഷെ അതിലും നല്ലതൊക്കെ സ്ഥലങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. സമ്പത്തി ദശ എന്ന് പറയുന്നത് സിദ്ധദേഹം ലഭിച്ചിട്ട് നിത്യസേവ ചെയ്യുന്നതാണ് സമ്പത്തി ദശ. ഇങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ മുന്നോട്ട് പോകണം. രാഗാനുഗന് രാഗാത്മികതയിലേക്ക് ആകർഷിക്കപ്പെടാം. ഇസ്കോണില് ഇപ്പൊ ഇസ്കോണുകാര് മീരാഭായിയുടെ കഥ നമുക്കറിയാം. പക്ഷെ ഇസ്കോൺകാരും മീരാഭായും വ്യത്യസ്തരാണ്. അവരും ഭക്തര് തന്നെയാണ് അല്ലെ. പക്ഷെ ഒരു ശിഷ്യൻ ഒരിക്കല് പ്രഭുപാദിനോട് ചോദിച്ചു, എന്താ നമ്മൾ ഇസ്കോൺകാര് മീരാഭായിയെ ഒന്നും അറിയാത്തത് എന്ന് ചോദിക്കാണ്. പറഞ്ഞു, ലോയൽറ്റി ഉണ്ട്. നമ്മൾ എവിടെ നിന്നാണോ പഠിച്ചത് അവിടെയാണ് നമ്മൾ സേവനം ചെയ്യേണ്ടത് അല്ലെ. മീരാഭായി
മീരാബായും ഭഗവാന്റെ ഉന്നത ഭക്ത തന്നെയാണ്. പക്ഷെ ഭാവം വ്യത്യസ്തമായിരുന്നു. ആര് വലുത് ചെറുത് എന്നൊന്നുമല്ല. മീരാബായി കൃഷ്ണപ്രാപ്തിയാണ് ആഗ്രഹിച്ചത്, അല്ലെ? റാണിയാവാൻ, കൃഷ്ണന്റെ റാണിയാവാൻ. എന്നാൽ ഗൗഡീയ വൈഷ്ണവരോ ഭഗവാന്റെ ദാസരാവാനാണ് ആഗ്രഹിക്കുന്നത്. ജീവ ഗോസ്വാമിയെ മീരാബായി ഒരിക്കൽ കണ്ടു. ഇവിടെ എന്താ ഇങ്ങനെ? അപ്പൊ ജീവ ഗോസ്വാമി പറഞ്ഞു, അങ്ങ് ദ്വാരകയിലെ ഭാവമാണ്, വൃന്ദാവനത്തിലെ ഭാവമല്ല. മഹാപ്രഭുവിന്റെ ചിന്താധാര മറ്റൊന്നാണ്, അല്ലെ? നിത്യദാസത്വം അതാണ്. ഇപ്പൊ നമ്മുടെ ഗുരുവിനെയാണ് നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ളത്. ഇപ്പൊ ഭഗവാനോട് പ്രാർത്ഥിക്കാം, അല്ലെ? ഇപ്പോ ശാന്തരസം, 5 രസങ്ങളെ ഏത് രസമാണ് നമുക്ക് സ്യൂട്ടബിൾ, നമുക്ക് യോജിക്കണത് എന്ന് വെച്ചാല് അതനുസരിച്ച് നമ്മൾ ഭഗവാനെ ഭാവന ചെയ്തിട്ട് സങ്കല്പം ചെയ്യാൻ പറ്റും. അപ്പോ ശാന്തരസമുണ്ട്, ദാസ്യരസമുണ്ട്, സഖ്യരസം, വാത്സല്യരസം, മാധുര്യരസമുണ്ട്. അപ്പൊ ഇനി ചോദ്യങ്ങളിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ശ്ലോകം 8 പറയുന്നത് എന്താണ്? ആരാ പറയാ? ശ്ലോകം 8 പറയുന്നത് 24 മണിക്കൂറും ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക, സ്മരിക്കുക, രൂപം, ഗുണങ്ങള്, ശാശ്വത ലീലകള് എന്നിവ കീർത്തനം ചെയ്യുക. അങ്ങനെ ഭഗവാനെ സ്മരിച്ച് കഴിച്ചു കൂട്ടണം. നാവിനെയും മനസ്സിനെയും കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കണം. അങ്ങനെ ഈ ഗോലോക വൃന്ദാവനം എന്നുള്ള വ്രജത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശം അനുസരിച്ച് കൃഷ്ണനെ ഭജിക്കണം. കൃഷ്ണനെ പ്രേമഭക്തിയോടെ സേവിക്കുന്നതില് നിരതന്മാരായ ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരണം. ഇതാണ് 8ാമത്തെ ശ്ലോകം പറയുന്നത്. ഒരാളുടെ സുഹൃത്തായും ശത്രുവായി പ്രവർത്തിക്കുന്നത് എന്താണ്? മനസ്സാണ്, അല്ലെ? അതിനെ എങ്ങനെയാണ് സുഹൃത്താക്കാൻ പറ്റുക? കൃഷ്ണാവബോധത്തിൽ പരിശീലിപ്പിക്കണം. കൃഷ്ണനാമജപം, കൃഷ്ണസ്മരണം, അല്ലെ? അങ്ങനെ ഫോളോ ചെയ്ത് നിയമങ്ങൾ അനുസരിക്കുക. അങ്ങനെ ഫോളോ ചെയ്താൽ മനസ്സ് മിത്രമാവും. അങ്ങനെ ഭക്തിയിൽ നമുക്ക് ഉയരാൻ പറ്റും. മരണസമയത്ത് ഭഗവാനെ ഓർക്കാൻ കഴിഞ്ഞാൽ എന്താ ഗുണം? വൃന്ദാവനം. അതെ, നമുക്ക് നമ്മുടെ സ്വധാമത്തിലേക്ക് തിരിച്ചെത്താൻ പറ്റും. നാവിനെ പരിശീലിപ്പിക്കേണ്ടത് എങ്ങനെയാ? കൃഷ്ണനാമം ജപിക്കാനും പ്രസാദം അനുഭവിക്കാനും മാത്രമായിട്ട് നാവിനെ പരിശീലിപ്പിക്കും. മനോനിയന്ത്രണം കൈവരിക്കേണ്ടത് എങ്ങനെയാ? കൃഷ്ണന്റെ നാമം കൃഷ്ണനാമം ജപിക്കുക, കൃഷ്ണപ്രസാദം അനുഭവിക്കുക. അതിന് മാത്രമായിട്ട് സ്മരിച്ചും കീർത്തിച്ചും മനോനിയന്ത്രണം കൈവരിക്കണം. കൃഷ്ണന്റെ നാമം ജപിച്ചും സ്മരിച്ചും രൂപഗുണ ലീലാദികൾ സ്മരിച്ചും കീർത്തിച്ചും. കൃഷ്ണസ്മരണയിലുള്ള 5 കാര്യങ്ങൾ ഏതൊക്കെയാ? മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി. അത് ഏറ്റവും അവസാനത്തെ ഒരു ലെവലാണ് സമ്പത്തി ദശ എന്നുള്ളത്, അല്ലെ? രാഗഭക്തി എന്താണ്? യമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ കൃഷ്ണന്റെ പാതാരബിന്ദങ്ങളെ സ്വച്ഛന്തം സേവിക്കുന്നു. ഈ അവസ്ഥയ്ക്ക് രാഗഭക്തി എന്ന് പറയും. രാഗഭക്തി രാഗാനുഗഭക്തി ആവുന്നത് എങ്ങനെയാ? വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ശാശ്വത സഹചാരികളിൽ ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടരാം. അപ്പോൾ അത് രാഗത്തിൽ എത്തിയതിന് ശേഷം നമ്മൾ ഒരു ശുദ്ധ ഭക്തന്റെ പാത പിന്തുടരുമ്പോ രാഗാനുഗ ഭക്തി. 5 തരം രസങ്ങൾ നമുക്കറിയാം, അല്ലെ? ഓരോ രസത്തിനും ഉദാഹരണങ്ങളും അറിയാം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഇപ്പൊ ഗഹനമായിട്ടുള്ള ഉന്നത വിഷയമാണ് അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വിനമ്രതയോടെ ആചാര്യനെ നമിച്ചിട്ട് വേണം നമ്മൾ ഇത് പഠിക്കാൻ, അല്ലെ? ശ്രീലരൂപ ഗോസ്വാമിയെ ഒക്കെ സ്മരിക്കണം. ഈ അടുത്ത് വരുന്ന ഈ 3 ശ്ലോകങ്ങൾ ഉണ്ടല്ലോ, 9, 10, 11, ഉന്നത ജ്ഞാനമാണത്. ഭക്തി കൊണ്ട് എത്ര ഉന്നതിയിലെത്താം എന്ന് നമുക്ക് മനസ്സിലാക്കി തരാണ്. രാഗാത്മിക ഭക്തന്റെ പാത പിന്തുടരുന്നയാളാണ് രാഗാനുഗ ഭക്തൻ എന്ന് പറഞ്ഞു. ഗോപികള്, വ്രജവാസികള്, അവരുടെയൊക്കെ ഭക്തി. ഇപ്പൊ നമ്മളിപ്പോ പഠിച്ചത് 7 വരെ നമ്മൾ പഠിച്ചത് വൈദ്യസാധനാ ഭക്തി, അല്ലെ? അതിനുശേഷം രാഗാനുഗ ഭക്തി പഠിച്ചു. 8ാമത്തെ ശ്ലോകം ഈ വ്രജവാസികളുടെ പാത പിന്തുടരുമ്പോ നമ്മള് എന്താവും?
രാഗാനുഗരാവും അല്ലെ. വൈകുണ്ഠ ലോകം എന്നുള്ളത് വലിയതാണ്. നമുക്ക് ആ ഗോലോക ചാർട്ടിൽ കണ്ടു അല്ലെ. 3/4 ഭാഗവും അല്ലെ 1/4 ഭാഗമാണ് ഭൗതിക ലോകമുള്ളൂ. 3/4 ഭാഗത്തിലധികം തന്നെ ആധ്യാത്മിക ലോകങ്ങളാണ്. അവിടെയൊക്കെ അനവധി വൈകുണ്ഠങ്ങളിൽ വിഷ്ണു വിവിധ രൂപങ്ങളിൽ അവിടെ വസിക്കുന്നുണ്ട്. ഒരേ ഒരു ലോകാണ് അല്ലെ ഗോലോകം. ഗോലോകത്ത് ശ്രീകൃഷ്ണൻ വസിക്കുന്ന ലോകമാണ് ഏറ്റവും മുകളിലുള്ളത്. ദ്വാരക, മധുര, ഈ ഗോലോകം, അങ്ങനെ വ്രജം, മായാപൂര്, അങ്ങനെ ഗോലോകത്തില് എത്തണ വരേക്ക് കുറെ സ്ഥലങ്ങളുണ്ട്. നമ്മൾ കണ്ടു ഗോലോക ചാർട്ടില് അല്ലെ. ഇപ്പോ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിത്യലീല നടക്കുന്ന സ്ഥലമാണ് മായാപുരിയില്. വ്രജത്തിലോ കൃഷ്ണന്റെ നിത്യലീലകൾ നടക്കുന്ന സ്ഥലമാണ്. ഇവിടെ രണ്ടിലും ഭക്തന് പ്രവേശിക്കാൻ പറ്റും. ഉപരിലോകങ്ങളില് വൈകുണ്ഠ ലോകങ്ങളിലൊക്കെ. അപ്പോ അതിനും എന്തു വേണം? സാധിക്കും ഒരു ഭക്തനായി കഴിഞ്ഞാല്. രാഗാനുഗ ഭക്തിയിലൂടെ നമ്മള് ഉയർന്നുയർന്നു വരണം. ശ്രേഷ്ഠ സ്ഥാനത്തിലേക്ക് നമ്മൾ എത്തും. പിന്നെ ഹരേ കൃഷ്ണ. ഇപ്പൊ രാഗാത്മികരെങ്ങനെയാണ്? ഹൃദയത്തില് ഭഗവാനെ കുറിച്ച് ഭക്തി സ്വതസിദ്ധമായിട്ട് അവർക്കുണ്ട്. അവർക്ക് ഇങ്ങനെ കുറെ ഇങ്ങനെ നിഷ്ഠകളിലൂടെ ഇങ്ങനെ പോകുമൊന്നും വേണ്ട. നിർദ്ദേശങ്ങൾ അനുസരിച്ച് അവർക്ക് ഓൾറെഡി ഉണ്ട് അവിടെ. അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള ഭക്തി ഹൃദയത്തിലുണ്ട്. അങ്ങനെയുള്ളവരാണ് രാഗാത്മികര്. 9ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. വൈകുണ്ഠ ജനിതോ വരാമധുപുരി തത്രാപി രാസോത്സവാത് വൃന്ദാരണ്യമുദാരപാണിരമണ തത്രാപി ഗോവർദ്ധന രാധാകുണ്ഡമിഹാപി ഗോകുലപദേ പ്രേമാമൃതാപ്ലാവനാത് കുര്യാദസ്യ വിരാജതോ ഗിരിതടേ സേവാം വിവേകീനക. അതിന്റെ അർത്ഥം എന്താണ്? പരിഭാഷ: മധുര എന്നറിയപ്പെടുന്ന പുണ്യമായ സ്ഥലം ഭഗവാന്റെ ജനനം ഹേതുവായിട്ട് വൈകുണ്ഠത്തെക്കാൾ ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്നു. വൈകുണ്ഠം ശ്രേഷ്ഠമാണ് നമുക്കറിയാം. പക്ഷെ ഇവിടെ പറയണ എന്താ? മധുരയിലാണ് ഭഗവാൻ കൃഷ്ണന്റെ ജനനം ഉണ്ടായത് അല്ലെ. ഭഗവാൻ മാനുഷ രൂപത്തില് അവതരിച്ചത് മധുര എന്ന സ്ഥലത്ത്. അതുകൊണ്ട് അവിടെ വൈകുണ്ഠത്തെക്കാളും ദിവ്യമാണ്, ശ്രേഷ്ഠമാണ് എന്ന്. ഇനിയോ കൃഷ്ണന്റെ രാസലീല വിനോദങ്ങൾ ദിവ്യമായ വൃന്ദാവനം അവിടെയാ നടന്നത് അല്ലെ. ഭഗവാന്റെ ബാലലീലകള്, രാസലീല ഒക്കെ നടന്നത് വൃന്ദാവനത്തിൽ ആയകൊണ്ട് മധുരയെക്കാളും ശ്രേഷ്ഠതരം വൃന്ദാവനമാണ്. ശ്രീകൃഷ്ണൻ തന്റെ കൈകൊണ്ട് ഉദ്ധരിക്കുകയാലും അനേകം ലീലാ വിനോദങ്ങളിൽ ഏർപ്പെടുകയാലും ഗോവർദ്ധന പർവ്വതം വൃന്ദാവനത്തെക്കാൾ മേന്മയേറിയതാണ്. അപ്പൊ ഗോവർദ്ധനത്തിലാണ് അല്ലെ കാലിമേക്കാൻ പോകുന്നത് ഭഗവാൻ. അതുപോലെ ഗോവർദ്ധന ഉദ്ധാരണ ലീല നമുക്കറിയാം. അങ്ങനെ ചെയ്തതിനാല് വൃന്ദാവനത്തിനേക്കാളും ശ്രേഷ്ഠമേതാ? ഗോവർദ്ധന പർവ്വതമാണ്. എല്ലാത്തിലും മികച്ചതത്രേ ശ്രീ രാധാകുണ്ഡം. ഇപ്പൊ ഗോവർദ്ധന പർവ്വതത്തിനടുത്ത് രാധാകുണ്ഡം ഉണ്ട് അല്ലെ. അത് ഗോവർദ്ധന പർവ്വതത്തിനെക്കാട്ടും ക്ഷേമമാണ്, മികച്ചതാണ് എന്നാണ്. എന്താ കാരണം? ഗോകുലനാഥനായ ശ്രീകൃഷ്ണന്റെ ദിവ്യ പ്രേമമാകുന്ന അമൃതം അതിൽ കരകവിഞ്ഞൊഴുകുന്നു അല്ലേ. ഇപ്പൊ അതിന്റെ കഥ എല്ലാവർക്കും അറിയാം. ആർക്കാ അറിയാം ഈ രാധാകുണ്ഡ് ഉണ്ടായ കഥ? അറിയാമോ? അറിയാമോ? ഹരേ കൃഷ്ണ. അറിയില്ല. അപ്പോൾ ഒരു അസുരൻ ഉണ്ടായിരുന്നു. ഒരു അസുരൻ കാളയുടെ രൂപത്തില്, അല്ലെങ്കിലും ഈ അസുരന്മാരെ ഒരുപാട് വധിച്ചിട്ടുണ്ട് അല്ലെ. എല്ലാവരും കൃഷ്ണനെ നശിപ്പിക്കാൻ വേണ്ടി ഒരുപാട് അസുരന്മാര് വന്നിട്ടുണ്ട്. അങ്ങനെ വന്ന ഒരു അസുരനായിരുന്നു, ഒരു കാളയുടെ രൂപത്തിൽ വന്നതാ. എന്താ ബകാസുരനോ ഏതോ ഒരു അസുരൻ. അങ്ങനെ വന്നപ്പോ ഏതാ അസുരന്റെ പേര് ആർക്കറിയാം? അപ്പൊ ആ അസുരൻ വന്നപ്പോഴ് കൃഷ്ണൻ പെട്ടെന്ന് തന്നെ ആ അസുരനെ വധിക്കുകയാണ്. അപ്പോഴ് ഗോപികമാരും അതല്ല, വേറൊരു പേരായിരുന്നു. അപ്പോ രാധാറാണിയും ഗോപികമാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കൃഷ്ണനെ കളിയാക്കി പറഞ്ഞു, കൃഷ്ണനോട് പറഞ്ഞു,
ആ നീ അല്ല പശു, നീ ഗോഹത്യ ചെയ്തു, അതിനാല് നീ ഇനി പവിത്രമാവണമെന്നുണ്ടെങ്കിൽ നീയെ ഇവിടെയുള്ള എല്ലാ പവിത്ര നദികളിലും കുളിച്ചാലേ നിനക്ക് പവിത്രത കൈവരിക്കാൻ പറ്റുള്ളൂ. നീയെ ഇപ്പൊ പാപം ചെയ്തു എന്ന് പറയാണ്. അപ്പോ കൃഷ്ണൻ പറഞ്ഞു, അത് അസുരനെയല്ലേ വധിച്ചേ? അതല്ലല്ല, അത് ഗോവധാണ് നീ ചെയ്തത് എന്ന് രാധാറാണിയും ഗോപികമാരൊക്കെ പറഞ്ഞപ്പോ കൃഷ്ണൻ എന്താ ചെയ്തേ? കൃഷ്ണൻ അവിടെ ഒരു എന്താ പറയാ, കയ്യിലുള്ള എന്തോ കൊണ്ടിട്ട് ഒരു കുഴി അവിടെ കുഴിച്ചു, കാൽപാദം കൊണ്ട് ഇങ്ങനെ അവിടെ ഒരു കുഴി ഉണ്ടാക്കി. അപ്പൊ കുഴി ഉണ്ടാക്കി അവിടെ എല്ലാ 7 എന്താ പറയാ, പവിത്ര ഗംഗ, യമുന, സരസ്വതി, ഗോദാവരി അങ്ങനെയുള്ള 7 പുണ്യ നദികളും അവിടെ സന്നിഹിതരായി. അങ്ങനെ ഉണ്ടായതാണത്രേ ഈ രാധാകുണ്ഡം. അതുകൊണ്ടാണ് അത് ഇത്രയ്ക്ക് പവിത്രമായത്. എന്നിട്ട് അതിൽ കുളിച്ചു കൃഷ്ണൻ. അതിൽ കുളിച്ചു. ഇപ്പോഴും ഞാൻ പരിശുദ്ധനായില്ലേ എന്ന് ചോദിച്ചു. ഉവ്വ് പറഞ്ഞു. അപ്പോഴും പറഞ്ഞു, ഇത്രയും ക്രൂരനായിട്ടുള്ള അസുരനെ കൊന്ന എന്നെ നിങ്ങള് മഹാപാപിയാക്കിയില്ലേ? അങ്ങനെയുള്ള പാപം ചെയ്ത നിങ്ങളാണ് ഈ പാപിയായിട്ടുള്ളത്, നിങ്ങളാണ് പവിത്രീകരിക്കപ്പെടേണ്ടത് എന്ന് കൃഷ്ണൻ തിരിച്ച് അവരോട് പറഞ്ഞു. അപ്പൊ അവരെന്താ ചെയ്യാ? അപ്പൊ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പൊ അവര് ഈ അവരുടെ കുപ്പിവളകൾ പൊട്ടിച്ചിട്ട് അതിന്റെ തൊട്ടടുത്ത് തന്നെ ആ കുപ്പിവളകൾ ഇങ്ങനെ കൊണ്ട് കുഴിച്ചിട്ട് മണ്ണിങ്ങനെ കുഴിച്ചിട്ട് എടുക്കാൻ തുടങ്ങി. അങ്ങനെ എടുത്തു. പിന്നെ വെള്ളം എവിടുന്ന് കൊണ്ടുവന്ന് ഒഴിക്കും? അങ്ങനെ എല്ലാവരും ഇങ്ങനെ കുട എടുത്തിട്ട് ആകാശഗംഗയിൽ പോയിട്ട് വെള്ളം ഇങ്ങനെ മുക്കി കൊണ്ടുവരിക. ഓരോ കുടം കൊണ്ടുവരും. എത്ര അല്ലേ കുളം ഉണ്ടാവണമെങ്കിൽ പറ്റില്ലല്ലോ. അപ്പൊ കുറെ കഴിഞ്ഞ് വയ്യാണ്ടായി അവർക്കൊക്കെ. അപ്പോ കൃഷ്ണന് അവരോട് സഹതാപം, കാരുണ്യം തോന്നിയിട്ട് ഭഗവാൻ തന്നെ ആ എല്ലാ പുണ്യ നദികളെ കൊണ്ടും അവിടെയും നിറച്ചു. അങ്ങനെ അത് ശ്യാമകുണ്ഡം എന്ന പേരില് അറിയപ്പെടും. ഇപ്പൊ രാധാകുണ്ഡം, ശ്യാമകുണ്ഡം അടുത്തടുത്ത. രാധാകുണ്ഡാണ് വലുത്, ശ്യാമകുണ്ഡം ചെറുതാണ്. വൃന്ദാവനത്തിൽ പോയവർക്ക് അറിയാലേ. ഹരേ കൃഷ്ണ. അപ്പോ ശ്രീകൃഷ്ണന്റെ ദിവ്യപ്രേമമാകുന്ന അമൃതം അതിൽ കരകവിഞ്ഞൊഴുകുന്നു. അങ്ങനെ ഇരിക്കെ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിവാരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ രാധാകുണ്ഡത്തെ സേവിക്കുന്നതിൽ വിവേകശാലിയായ ഏതൊരാളാണ് വിമുഖനായിരിക്കുക? അല്ലെ, ഒരു ഗൗഡീയ വൈഷ്ണവർക്കാണ് ഈ സ്ഥലങ്ങളുടെയൊക്കെ മഹത്വം മനസ്സിലാവുള്ളൂ. ഭഗവത് കൃപ വേണം ഇവിടെ എല്ലാം എത്താൻ തന്നെ. ഇപ്പൊ കൃഷ്ണഭക്തി ആഗ്രഹിക്കുന്ന ഒരാൾക്ക് അത് അവിടെ ലഭിക്കും, അവിടെ ചെന്ന. അല്ലെ, രാധാറാണിയുടെ കൃപയുള്ളവർക്കാണ് രാധാകുണ്ടിന്റെ അടുത്തൊക്കെ വസിക്കാൻ പോലും സാധ്യമാവുള്ളൂ എന്നാ പറയാ. ഇപ്പൊ നമ്മൾ പോയാൽ കാണാം ആ രാധാകുണ്ടത്തിലൊക്കെ ധാരാളം പേര് ഇറങ്ങി കുളിക്കണത്. പക്ഷെ ശ്രീല പ്രഭുപാദ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അവിടെ കാല് വെക്കാൻ പാടില്ല. നമ്മൾ എന്താ ചെയ്യാ? അതിന്റെ കരയിൽ നിന്നിട്ട് നമ്മൾ വെള്ളം എടുത്ത് ശരീരത്ത് കുടയുക മാത്രമേ ചെയ്യുള്ളൂ. വേറെ അതിന്റെ എന്താ മഹത്വം അറിയണ ആൾക്കാർക്ക് മാത്രം, ഗൗഡീയ വൈഷ്ണവര് മാത്രമാണ് അങ്ങനെ ചെയ്യുക. അവിടെ ഭഗവാന്റെ അത്രയും പ്രിയപ്പെട്ടതായിട്ടുള്ള ആ രാധാകുണ്ഡത്തിൽ നമ്മള് കാല് വെക്കില്ല എന്നാ പറയാ. കാല് വെക്കരുത് എന്നാണ് നമ്മുടെ ശ്രീല പ്രഭുപാദ് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. നമ്മള് ചിലവര് തോർത്തൊക്കെ അതിൽ മുക്കി വെള്ളത്തിൽ മുക്കി ആ വെള്ളം എടുത്തിട്ട് മേലെ കൊഴിക്കും, അങ്ങനെ ചെയ്യുള്ളൂ. അല്ലാതെ രാധാകുണ്ഡം ചവിട്ടില്ല നമ്മളൊന്നും. അവിടെ ചെല്ലുമ്പോ കുറെ പേരൊക്കെ അതിലിറങ്ങി കുളിക്കണത് നമുക്ക് തന്നെ കാണാൻ പറ്റും. അങ്ങനെ അപ്പൊ ഈ ചൈതന്യ മഹാപ്രഭുവാണ് വൃന്ദാവനത്തിലെ എല്ലാ സ്ഥലികളും നിർമ്മിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്കറിയാം അല്ലെ. അപ്പോ രാധാകുണ്ഡത്തിന്റെ അന്വേഷണം നടന്ന വേളയില് മഹാപ്രഭു അവിടെയൊക്കെ നെൽകൃഷി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമായിരുന്നു. അപ്പൊ അവിടെ ചെറിയൊരു ജലാശയം ഉണ്ടായിരുന്നു. അതില് ഇറങ്ങി. അപ്പോഴും അദ്ദേഹത്തിന് ഇങ്ങനെ എന്താ പറയാ, അങ്ങനെ ആർദ്രത അനുഭവപ്പെടുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് തന്നെയാണ് രാധാകുണ്ഡം. അങ്ങനെ ആ മഹാപ്രഭുവിന്റെ ഭാവം കണ്ടിട്ട് ഗൗഡീയര് അതൊക്കെ മനസ്സിലാക്കി. പിന്നെ അവിടെ രാധാകുണ്ഡമൊക്കെ ശരിയായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കി. ഓരോ സ്ഥാനങ്ങളിലും ഓരോ ഭാവമായിരുന്നു അന്ന് ചൈതന്യ മഹാപ്രഭുവിന്.
ഓരോ സ്ഥലികളും പറഞ്ഞു തരുമ്പോൾ. അപ്പൊ ഭൗതിക ആഗ്രഹങ്ങളെ ത്യജിക്കാൻ തയ്യാറായവർ മാത്രാണ് രാധാകുണ്ഡത്തില് വസിക്കാൻ അർഹരായിട്ടുള്ളവരുള്ളൂ എന്നാണ്. അല്ലാതെ ഇപ്പൊ രാധാകുണ്ഡമാണ് ഏറ്റവും ശ്രേഷ്ഠമായതെന്ന് പറഞ്ഞ ഉടനെ സൂട്ട് കേസ് എടുത്ത് പുറപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മള് ഭൗതികത ഒക്കെ നമ്മൾ ത്യജിക്കാൻ തയ്യാറായിട്ട് ഭഗവാനെ വേണം എന്നുള്ള ആഗ്രഹത്തോടെ ഉള്ളവര് പോണം. അപ്പോഴാണ് അവർക്ക് അതിന്റെ മേന്മ കിട്ടുള്ളൂ, അത് അനുഗ്രഹം ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ ചില പേര് വിചാരിക്കും ഞാൻ ഇത്ര മാല ചെയ്യുന്നുണ്ട്, ഞാൻ വലിയ ഭക്തനാണ് എന്നൊക്കെ കരുതിയിട്ട് അവിടേക്ക് ചെല്ലും. അല്ലേ? പാടില്ല. തൃണാദപി സുനീജേന തരോരപി സഹിഷ്ണുന എന്നാണ് അല്ലേ? എന്താ പറയാ, നമ്മളൊരു പുല്ലിനെക്കാട്ടി ചെറുതാണ് എന്ന് നമ്മൾ കരുതണം. ഒരു മരത്തിനെ പോലെ സഹനശക്തി ഉള്ളവരാവണം അല്ലെ? അങ്ങനെ ഗുരു കൃപയുണ്ടെങ്കില്, അതുപോലെ വ്രജവാസികളുടെയും കൃപയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് രാധാകുണ്ഡത്തെ പ്രാപിക്കാൻ പറ്റുള്ളൂ. രാധാകുണ്ഡത്തെ ഒരിക്കലും നമ്മള് ആ ജലത്തിൽ സ്പർശിച്ചാല് നമുക്ക് കൃഷ്ണഭക്തി തീർച്ചയായിട്ടും കിട്ടും. അപ്പൊ വൃന്ദാവനം വളരെ വലുതാണ് അല്ലെ? ഉത്തമ ഭക്തന്മാർക്കേ രാധാകുണ്ഡമൊക്കെ പ്രാപ്തമാവുള്ളൂ. അപ്പൊ ഭക്തരല്ലാത്തവരും ഈ കുണ്ടത്തിൽ കുളിക്കുന്നുണ്ട്. പക്ഷെ രാധാകുണ്ഡം എന്നുള്ള തീർത്ഥത്തിന്റെ പവിത്രത അവർക്ക് അറിയില്ല. അത് പുണ്യവും അവർക്ക് അതുകൊണ്ട് ലഭിക്കില്ല. ഇപ്പൊ ശ്രീമതി രാധാറാണിയും ശ്രീകൃഷ്ണനുമായിട്ട് നിത്യലീലകൾ ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ട് എന്നാണ് പറയണത്. അപ്പൊ നമ്മൾ സദ്ഭാവനയോടെ വേണം, ആദരവോടെ വേണം അവിടെ എത്താൻ വേണ്ടിയിട്ട്. കൃഷ്ണപ്രേമമുണ്ട് അവിടെ. ഒരു ഗൗഡീയ വൈഷ്ണവന് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. അവിടെ നിത്യ നിവാസ് ചെയ്യാണ്, നിത്യം വസിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ പുണ്യാണ്. രഘുനാഥ് ഗോസ്വാമിയുടെ സമാധിയും ഉണ്ട് അവിടെ. അക്ബർ ചക്രവർത്തി രഘുനാഥ് ഗോസ്വാമിയോട് ഈ സ്ഥാനത്തിന്റെ മഹത്വം എന്താണ് ഇത്രയ്ക്കധികം എന്ന് ചോദിച്ചപ്പോ ഗോസ്വാമി അദ്ദേഹത്തിന് ദിവ്യ ദൃഷ്ടി നൽകി. അദ്ദേഹം എന്താ അറിയോ കണ്ടത്? അവിടെ സാക്ഷാത് ഗോലോക വൃന്ദാവനാണ് അവിടെ കാണുന്നത്. അപ്പൊ ഗോലോക വൃന്ദാവനത്തില് നിറയെ രത്നങ്ങൾ പഠിച്ച മണിമാളികകളാണ് അവിടെ ഉള്ളത് അല്ലെ? അപ്പൊ അവിടത്തെ ഒരു കല്ലില് തന്നെ എത്ര രത്നങ്ങളാണ് അദ്ദേഹത്തിന് അവിടെ കാണാൻ കഴിഞ്ഞത്. അത്രയ്ക്കും അക്ബറിന്റെ കൊട്ടാരത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. അത്രയ്ക്കും മൂല്യവത്താണ് എന്നാ പറയണേ രാധാകുണ്ട്. റെക്ടാങ്കിൾ ഷേപ്പില് ഇങ്ങനെ ഒരു വിശാലമായിട്ടുള്ള സരോവരാണ്. അപ്പൊ ഇതൊക്കെ അതിന്റെ മഹത്വം അറിഞ്ഞിട്ട് നമ്മള് അവിടേക്കൊക്കെ പോകണം. അപ്പോഴാണ് നമുക്ക് അതിന്റെയൊക്കെ അനുഗ്രഹം പുണ്യമൊക്കെ നമുക്ക് ലഭിക്കുള്ളൂ. മാനസികമായിട്ട് ശുദ്ധത കൈവരിക്കണം അല്ലേ? എന്നിട്ട് അതിനു വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോ നമ്മൾക്ക് രാധാറാണി തന്നെ അതിനുള്ള കാരുണ്യം ചൊരിയും. ദിവ്യ പ്രകൃതിയും ആധ്യാത്മിക മഹത്വവും ഒക്കെ ശരിയായിട്ട് മനസ്സിലാക്കണം. അപ്പോ ഹൃദയശുദ്ധി വരണം. എങ്ങനെയാ? സ്വന്തം പ്രയത്നം കൊണ്ട് അല്ലേ? ഓരോരുത്തരും പരിശ്രമിക്കുക. അപ്പൊ നമുക്ക് ഹൃദയശുദ്ധി കൈവരിക്കാൻ ആത്മീയ ലോകത്തിന് ഭൗതിക ലോകത്തിനേക്കാളും മേന്മയുണ്ടെന്നാലും ഭഗവാൻ മധുരയിൽ ജനിച്ചതുകൊണ്ട് മധുര ആത്മീയ ലോകത്തേക്കാൾ ശ്രേഷ്ഠമായി കാണുന്നു. വൃന്ദാവനം ഭഗവാന്റെ ലീലാ വിനോദങ്ങൾക്ക് പ്രസിദ്ധമായത് കൊണ്ട് മധുരയേക്കാൾ യോഗ്യത കൂടും. മധുര, വൃന്ദാവൻ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വൃന്ദാവനത്തിനേക്കാൾ മികച്ചതാണ് ഗോവർദ്ധനം. കാരണം ഇന്ദ്രന്റെ കഠിന വർഷപാതങ്ങളിൽ നിന്ന് ഗോകുല നിവാസികളെയും സുഹൃത്തുക്കളായ ഗോപന്മാരെയും രക്ഷിക്കുന്നതിനായി കൃഷ്ണൻ പർവ്വതത്തെ ഒരു കുട പോലെ ഉപയോഗിച്ചു. ലീല നമുക്കറിയാലേ കഥ. കൃഷ്ണൻ കാലിമേച്ച് നടന്നതും തന്റെ പ്രിയ തമയായ രാധാറാണിയെ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നതും അവിടെയാണ് അല്ലേ? ഗോവർദ്ധന പർവ്വതം. ഈ ഗോവർദ്ധന പർവ്വതത്തില് ഇങ്ങനെ ഇപ്പോഴും പശുക്കള് ആടുകളൊക്കെ മേയുന്നുണ്ടാവും, പലരും നടക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ ഗൗഡീയ വൈഷ്ണവരൊന്നും ഗോവർദ്ധനത്തിന്റെ മേലും ചവിട്ടില്ല. രാധാകുണ്ഡം മേൽപ്പറഞ്ഞ എല്ലാത്തിനേക്കാളും ശ്രേഷ്ഠമാണ്. കൃഷ്ണന്റെ പ്രേമം കരകവിഞ്ഞൊഴുകിയത് അവിടെയാണ്. ഉത്തമ ഭക്തന്മാർ രാധാകുണ്ഡത്തിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നു. അതിന്റെ ചുറ്റുമൊക്കെ രാധാകുണ്ടാണ് കാണിക്കുന്നത്. ചൈതന്യ മഹാപ്രഭു വ്രജഭൂമി സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന് രാധാകുണ്ഡത്തിന്റെ സ്ഥാനം കണ്ടുപിടിക്കാൻ ആദ്യം സാധിച്ചില്ല. പിന്നീട് അദ്ദേഹം അവിടെ ചെറിയ സരസ് കണ്ടുപിടിച്ചു. ശരിയായ രാധാകുണ്ഡത്തിന്റെ സ്ഥാനം ഇത് തന്നെയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി.
അനന്തരം 6 ഗോസ്വാമിമാരുടെ നേതൃത്വത്തിൽ അദ്ദേഹം രാധാകുണ്ഡം പുനരുദ്ധരിച്ചു. ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തിയുത സേവനത്തിൽ താല്പര്യമില്ലാത്തവർക്ക് രാധാകുണ്ഡത്തിന്റെ ആത്മീയ പ്രാമുഖ്യവും ദിവ്യമായ സ്വഭാവവും അറിയാൻ കഴിയില്ല. ഇപ്പൊ ഗൗഡീയ വൈഷ്ണവര് മാത്രാണ് ഇത്രയും പാവനമായിട്ട് ഉള്ളതാണ് ഈ രാധാകുണ്ഡം. അതിന്റെ പവിത്രത ശരിക്കും അവരാണ് മനസ്സിലാക്കിയിട്ടുള്ളവര്. 9ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണത്? ഹരേ കൃഷ്ണ. പുണ്യം ശ്രേഷ്ഠതമമായിട്ടുള്ള സ്ഥലങ്ങളാ പറയണത് അല്ലെ. മധുരയിലെ കംസന്റെ ജയിലില് ഭഗവാൻ ജനിക്കുന്നുണ്ട് അല്ലേ. അപ്പോ വൃന്ദാവനത്തിനേക്കാളും ശ്രേഷ്ഠമായത് മധുരയാണ്. മധുരയേക്കാളും ശ്രേഷ്ഠമായത് ഏതാണ്? ഗോവർദ്ധനമാണ്, വൃന്ദാവനമാണ്. വൃന്ദാവനത്തിലും ശ്രേഷ്ഠം ഗോവർദ്ധനാണ്. അതിലും മികച്ചത് ഏതാണ്? രാധാകുണ്ട് അല്ലേ. രാധാകുണ്ടാണ്. അതാണ് ഇവിടെ പറഞ്ഞത്. പിന്നെ ഗോവർദ്ധന പർവ്വതം മികച്ചതാകാൻ എന്താ കാരണം? ഗോകുലവാസികളെയും സുഹൃത്തുക്കളെയും ഗോപന്മാരെയും രക്ഷിക്കുന്നതിനായി കൃഷ്ണൻ ആ പർവ്വതത്തെ ഒരു കുട എന്ന പോലെ പാണി കൊണ്ട് ഉയർത്തി. അതുകൊണ്ട് ഏറ്റവും മികച്ചതാണ്, ശ്രേഷ്ഠമായതാണ് ഗോവർദ്ധനം. രാധാകുണ്ഡം എല്ലാറ്റിനേക്കാളും ശ്രേഷ്ഠമാണ് പറയാൻ കാരണം എന്താ? കൃഷ്ണന്റെ രാധയുടെ പ്രേമം കരകവിഞ്ഞു. ഇതിലെന്താ ടെക്സ്റ്റിൽ എന്തോ പറഞ്ഞിട്ടുണ്ട്? നമ്മള് രാധാകുണ്ഡത്തിന്റെ ശ്രേഷ്ഠത ഇവിടെ പറഞ്ഞില്ലേ? കൃഷ്ണന്റെ പ്രേമം കരകവിഞ്ഞൊഴുകിയത് അവിടെയാണ്. ഉത്തമ ഭക്തന്മാർ ഇപ്പോഴും നിത്യ ലീലകൾ അവിടെ നടക്കുന്നുണ്ട് രാധാകൃഷ്ണന്മാരുടെ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അത് കൃഷ്ണന്റെ പ്രേമം കരകവിഞ്ഞൊഴുകിയത് അവിടെയാണ്. വൃന്ദാവനത്തിൽ ഭഗവാന്റെ ലീലയുമായി ബന്ധപ്പെട്ട വിവിധ വനങ്ങളുടെ പേരുകൾ പറയാറിയോ? കിടപ്പുണ്ട്. താലവനം, മധുവനം, നിധിവനം, കുറെ ഉണ്ട് അല്ലെ. 12 വനങ്ങളുണ്ട്. താലവനം, മധുവനം, ബഹുലവനം. പിന്നെ അത്രേ കൊടുത്തിട്ടുള്ളല്ലോ. 3 കൊടുത്തിട്ടുള്ളൂ മാതാജി. താലവനം, 12 വനങ്ങളുണ്ട്. ബഹുലവനം, ഉപവനങ്ങളുണ്ട്. പിന്നെ വൃന്ദാവനാന്തരം. നിധിവനത്തിലൊക്കെ ഇപ്പോഴും പോയാലല്ലേ അവിടുത്തെ എന്താ പറയാ, തുളസി, വലിയ മരങ്ങൾ പോലത്തെ തുളസികളുണ്ട്. അതൊക്കെ അതുപോലെ വേറൊരു മരത്തിന്റെ പേരെന്താ പറയാ അവിടെ? ദ്വാദശ വനങ്ങൾ അടങ്ങിയ വൃന്ദാവനാണ്. അതൊക്കെ രാത്രി ആവുമ്പോ അതൊക്കെ ഗോപികമാരായി മാറുന്ന വൃക്ഷങ്ങൾ അവിടെ അല്ലേ. നിധിവനില് 12 താലവനം, നിധിവനം ഒക്കെ തന്നെ ഉള്ളൂ. 12 പേര് നമ്മൾ നോക്കിയാൽ കിട്ടും. മധുവനം, ബഹുലവനം, പിന്നെ ദ്വാദശ വനങ്ങൾ അടങ്ങിയെന്നേ കൊടുത്തിട്ടുള്ളൂ. വൃന്ദാവനത്തിൽ ഭഗവാന്റെ ലീലയുമായിട്ടുള്ള ബന്ധപ്പെട്ട വിവിധ വനങ്ങളുടെ പേരുകൾ. അപ്പൊ അത് 3 പറഞ്ഞാൽ മതിയാവും. ആത്മീയ സ്ഥലങ്ങളുടെ ശ്രേണി പട്ടികപ്പെടുത്തുക എന്ന് പറയൂ. വൈകുണ്ഠത്തിനേക്കാളും മധുര, വൃന്ദാവനം, ഗോവർദ്ധന പർവ്വതം, പിന്നെ രാധാകുണ്ഡം. അതെ. രൂപഗോസ്വാമി രാധാകുണ്ടിനെ കൂടുതൽ പ്രാധാന്യം നൽകിയത് എന്തുകൊണ്ടാ? കൃഷ്ണന്റെ പ്രേമം കരകവിഞ്ഞൊഴുകിയത് അവിടെയാണ്. അങ്ങനെ എഴുതിയ പോരെ? വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു? രാധയുടെയും കൃഷ്ണന്റെയും ശാശ്വതങ്ങളായ മധുര രതി ലീലാവിലാസങ്ങളുടെ വളരെ സ്മരണകളെ ഉണർത്തുന്ന ദിവ്യമായ സ്ഥലമാണ്. അതെഴുതിയാ മതിയാ? അത് എഴുതണം. അത്രമാത്രം മഹത്വം ഉണ്ട് എന്ന് എഴുതാണ് നമ്മള്. അപ്പൊ വൈഷ്ണവര് രാധാകുണ്ഡത്തിനെ ഉപേക്ഷിച്ച് മറ്റെവിടെയും താമസിക്കാൻ ആഗ്രഹിക്കില്ല.
മാതാജി ഈ ക്വസ്റ്റ്യൻ ഒന്നും വന്നില്ലായിരുന്നു, എങ്ങനെ എഴുതിയെടുക്കും ഞങ്ങള്? ഉം. ഇത് ഇട്ടില്ലായിരുന്നു. അത് ഗ്രൂപ്പിലില്ലേ? ഇട്ടില്ല, ഇത് ഇട്ടില്ല. 9ന്റെ ഇട്ടില്ല. ആ ശരിയാ, ഞാൻ ഇന്ന് 2 എടുക്കുമെന്ന് വിചാരിച്ചില്ലായിരുന്നു അല്ലേ? ആ അപ്പൊ സാരമില്ല, അതെങ്ങനെയാ ക്ലാസ് എഴുതുക? കഴിഞ്ഞിട്ട് അതാ ക്ലാസ് കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ ഇടാം ഒന്ന് ഇട്ട് മാതാജി. തരുമോ? ക്ലാസ് കഴിഞ്ഞിട്ടിടാ. ക്ലാസ് കഴിഞ്ഞിട്ട് ഇടാവുന്നു. ആ ഇടാം. അറിഞ്ഞില്ലായിരുന്നു വിഷ്ണുപ്രിയ മാതാജി ഒരു ശ്ലോകം ഒന്നായിരിക്കും വിചാരിച്ചു. നമ്മള് കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിട്ട് പോണം, കാരണം 1-ാം തീയതി മുതല് വേറെ ക്ലാസ് ഉണ്ട് എനിക്ക്. അപ്പൊ അത് കാരണം ഇത് നിങ്ങളുടെ തീർത്തിട്ട് വേണം എന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ കുറച്ച് ഫാസ്റ്റ് ആയിട്ട് പോകാന്ന് വിചാരിച്ചിട്ടോ. നാളെ കൊണ്ടിട്ട് നമുക്ക് ഈ ഇത് തീർക്കണം, ഉപദേശാമൃതം തീർക്കണം. ഉപദേശാമൃതം തീർക്കണം അല്ലേ? തീർക്കണം. പിന്നെ ഒരു ദിവസം എക്സാം, പിന്നെ നമുക്ക് ഈശോപനിഷത്ത് തുടങ്ങണം. കുഴപ്പമില്ലല്ലോ, മനസ്സിലാവുണ്ടല്ലോ അല്ലേ? മനസ്സിലാവുന്നുണ്ട്. അവരുടെ അടുത്തൊക്കെ ചോദിക്കും. പുതിയ പേർക്ക് മനസ്സിലാവണില്ലേ? മനസ്സിലായി മാതാജി. മനസ്സിലാവുണ്ടോ? ക്വസ്റ്റ്യൻ ആൻസർ വലിയത് വരുമോ മാതാജി? വലിയ ക്വസ്റ്റ്യൻ ആൻസർ വരുമോ? ഇല്ല, വലിയ ക്വസ്റ്റ്യൻ ആൻസർ വരില്ല, സിമ്പിൾ ആയിട്ടേ വരുള്ളൂ കേട്ടോ. നമ്മുടെ ധാമങ്ങളുടെയൊക്കെ ആ മഹത്വമൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. ഇനി അടുത്തത് 2ഉം അങ്ങനെ തന്നെയാണല്ല. ഭക്തിയിൽ എങ്ങനെയാ പുരോഗമിക്കേണ്ടതെന്ന് പറഞ്ഞു തരികയാണ് മാത്രമേ ഉള്ളൂ, അതല്ലാണ്ട് കഠിനമായതൊന്നുമല്ല. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ.